ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് കേസരി ലഡ്ഡു ആണ്. ഈസി ആയിട്ട് റവനെ കൊണ്ട് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ലഡ്ഡു ആണ്. നല്ല സോഫ്റ്റാണ്, കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കും നോക്കാം. ആദ്യം നമുക്ക് ഒരു അരക്കപ്പ് തേങ്ങ മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. വെള്ളം ഒട്ടും ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. ഒന്ന് ജസ്റ്റ് ഒന്ന് പൊടിച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇതവിടെ മാറ്റി വെക്കുക. ഇനി നമുക്ക് റവ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കും വേണം. അണ്ടിപ്പരിപ്പും കിസ്മിസൊക്കെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കും വേണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു പാനിലോട്ട് 2 ടേബിൾ സ്പൂണ് നെയ്യ് ചേർത്ത് കൊടുക്കുക. ഇതിലോട്ട് 1/4 കപ്പ് കാഷ്യൂ ചേർത്തെടുത്തിട്ടുണ്ട്. ഇതൊന്ന് മൂപ്പിച്ചിട്ടെടുക്കുക. ഇതൊന്ന് റോസ്റ്റായി വരുമ്പോൾ 2 ടേബിൾ സ്പൂണ് കിസ്മിസും ചേർത്ത് കൊടുക്കുക. അപ്പോൾ കിസ്മിസൊക്കെ നല്ലോണം ഒന്ന് വീർത്ത് വരുന്ന സമയത്ത്, നല്ല റോസ്റ്റായി വരുന്ന സമയത്ത് ഇതിലോട്ട് 1 കപ്പ് റവ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ലോ ഫ്ലെയിമിലിട്ടിട്ട് ഇതൊന്ന് നല്ലോണം റോസ്റ്റ് ചെയ്തെടുക്കുക. അപ്പോൾ ഇതൊന്ന് റോസ്റ്റ് ആവുന്ന സമയത്ത് നമുക്ക് കോക്കനട്ട് ചേർത്ത് കൊടുക്കുക. അപ്പോൾ കംപ്ലീറ്റ് നല്ലോണം റോസ്റ്റ് ആവേണ്ട ആവശ്യമില്ല. ഒന്ന് വറുത്ത് നെയ്യിൻ്റെ മണം വരുന്ന സമയത്ത് ചതച്ച് വെച്ചിട്ടുള്ള കോക്കനട്ട് ഇതിലോട്ട് ചേർത്ത് കൊടുക്കുക. ഇപ്പോൾ തേങ്ങ ചേർത്തതിന് ശേഷം നമുക്ക് നല്ലോണം ഒന്ന് വറുത്തിട്ടെടുക്കണം. അപ്പോൾ തേങ്ങേൻ്റെ ഈർപ്പം ഒക്കെ പോയി നല്ലോണം നെയ്യിൽ വറുത്തിട്ട് വരണം. അപ്പോൾ നമ്മളെ റവ നല്ലോണം പാകമായിട്ട് കിട്ടും. അപ്പോൾ ലോ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ നല്ലോണം വറുത്ത് കൊടുക്കുക. ഇപ്പോൾ നമ്മൾ ചേർത്തിട്ടുള്ള കോക്കനട്ടൊക്കെ ഒന്ന് ഡ്രൈ ആയി വരുന്ന സമയത്ത് ഇതിലോട്ട് 1 ടേബിൾ സ്പൂണ് നെയ്യും കൂടി ചേർത്തിട്ട് നല്ലോണം ഒന്ന് വറുത്തിട്ടെടുക്കുക. അപ്പോൾ നല്ലോണം റോസ്റ്റായിട്ട് വരുന്ന സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇപ്പോൾ നമ്മളെ തേങ്ങയും റവയൊക്കെ നല്ല നെയ്യിൽ മൂത്തിട്ട് നല്ല മണം വരുന്നുണ്ട്. ഈ സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫാക്കിയിട്ട് ഇത് ചൂടാറാനായിട്ട് മാറ്റി വെക്കുക. ഇനി റോസ്റ്റ് ചെയ്തിട്ടുള്ള റവ ഒന്ന് വേവിച്ചിട്ടെടുക്കണം. അപ്പോൾ ഒരു പാനിലോട്ട് 3 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. 1 കപ്പ് റവയ്ക്ക് 3 കപ്പ് വെള്ളം, ആ കണക്കിലെടുക്കട്ടോ. ഇനി നമുക്കൊരു 1/4 കപ്പ് ഷുഗറും ചേർത്ത് കൊടുക്കണം. അപ്പോൾ മധുരം നല്ലോണം വേണമെന്നുണ്ടെങ്കിൽ 1 കപ്പ് വരെ ചേർത്ത് കൊടുക്കുക. 1/4 ടീസ്പൂൺ ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കുക. 1/4 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുക. കുറച്ച് ഓറഞ്ച് റെഡ് ഫുഡ് കളറാണ്, അതും ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓൺ ആക്കിയതിന് ശേഷം ഇതൊന്ന് തിളപ്പിച്ചിട്ടെടുക്കണം. അപ്പോൾ ഒന്ന് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഇതൊന്ന് ഓൺ ആക്കിയിട്ട് ഇതൊന്ന് തിളച്ച് വരട്ടെ. അതുവരെ വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ നല്ലോണം തിളച്ച് കിട്ടിയിട്ടുണ്ട്, ഷുഗറൊക്കെ മെൽറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് നമുക്ക് വറുത്ത് വെച്ചിട്ടുള്ള റവ ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ റവ ചേർത്തതിന് ശേഷം ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ഇതൊന്ന് വേവിച്ചിട്ടെടുക്കാം. അപ്പോൾ ഈ സമയത്ത് നല്ലോണം മിക്സ് ആക്കി കൊടുക്കാം. അപ്പോൾ അടുക്കി ഇളക്കി കൊടുക്കണം. ഇനി നമുക്ക് ഒരു മീഡിയത്തിലാക്കിയിട്ട് ഇതൊന്ന് നല്ലോണം ഒന്ന് ഇളക്കിയിട്ടെടുക്കാം. അപ്പോൾ ഇതിലൊക്കെ വെള്ളം വറ്റി പാനിൽ നിന്ന് വിട്ട് വരുന്ന സമയം വരെ നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ ഈ സമയത്തിന് മീഡിയം ഫ്ലെയിമിലിടാക്കിയിട്ട് വെക്കട്ടോ. ലോയിലാക്കി വെക്കേണ്ട ആവശ്യമില്ല. ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് തന്നെ നമുക്കിതൊന്ന് ഇളക്കി കുറുക്കിയിട്ടെടുക്കാം. ഇപ്പോൾ റവൊക്കെ പാനിൽ വിട്ട് വന്ന് നല്ലൊരു പരുവത്തിലായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ലഡു ആക്കിയെടുക്കാനുള്ളൊരു പരുവത്തിലായിട്ട് കിട്ടണം. ഇപ്പോൾ ലോ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുക. അപ്പോൾ നമ്മൾ കറക്റ്റ് പാകമായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കിയിട്ട് 1-10 മിനിറ്റ് ഇങ്ങനെ മൂടി വെച്ചിട്ട് ഇതൊന്ന് ചൂടാറാനായിട്ട് അനുവദിക്കുക. ഇപ്പോൾ 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്, ഇതൊന്ന് തുറന്നു നോക്കാം. റവ ഉരുട്ടിട്ട് എടുക്കണ മുന്നേ കയ്യിൽ കുറച്ച് നെയ്യൊന്ന് തടവി കൊടുക്കുക. ഇതിപ്പോൾ നമുക്ക് ബോളാക്കിയിട്ട് എടുക്കാനുള്ള പാകത്തിനുള്ള ചൂടാറായിട്ട് കിട്ടിയിട്ടുണ്ട്. നമുക്ക് ലഡുവിൻ്റെ പരുവത്തിൽ ഇതൊന്ന് ഉരുട്ടിയിട്ടെടുക്കാം. ആവശ്യത്തിനുള്ള റവ എടുത്തതിന് ശേഷം ഇതുപോലെ റൗണ്ട് ഷേപ്പിൽ കൈകൊണ്ട് നല്ലോണം ഒന്ന് ഉരുട്ടിയിട്ട് ബോളാക്കിയിട്ട് എടുത്താൽ സൂപ്പറായിട്ടുള്ള നമുക്ക് ലഡു ഉണ്ടാക്കിയിട്ട് എടുക്കാൻ പറ്റും. ഇപ്പോൾ നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള ഫുള്ള് റവയും ബോൾ ഷേപ്പിൽ ലഡുവിൻ്റെ പരുവത്തിൽ ആക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഒത്തിട്ടെടുക്കുന്ന സമയത്ത് നിങ്ങൾ കുറച്ച് കയ്യിൽ നെയ്യാക്കി കൊടുത്തിട്ട് ഇങ്ങനെ ഒത്തിട്ടെടുത്താൽ കയ്യിൽ അധികം ഒന്നും ഒട്ടിപ്പിടിക്കാതെ നമുക്ക് ഈസി ആയിട്ട് ബോളാക്കിയിട്ടെടുക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് 1 കപ്പ് റവനെ കൊണ്ട് ഏകദേശം 22 ചെറിയ ലഡു ഉണ്ടാക്കിയിട്ട് എടുക്കാൻ പറ്റും. അപ്പോൾ റെസിപ്പി ഇഷ്ടമായാൽ ട്രൈ ചെയ്ത് നോക്കുക. ഉണ്ടാക്കി നോക്കുന്ന സമയത്ത് അഭിപ്രായമൊക്കെ അറിയിക്കുക. വീഡിയോസൊക്കെ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ഇൻഷാല്ലാ അടുത്ത നല്ല റെസിപ്പി ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.